Good morning, students. How are you? Are you fine? Hope everyone is doing well. Ellarku sugavalle. I hope all are happy. Welcome back to our next English class. Do you remember the previous class? Did you do the activity I had given in the previous class? Did anyone have any difficulty? Say loudly. No. Ella simple activity ayirunnu. Alle? Activity number 1. Pick out the correct character from the bracket. A. The grass will be dry again, the earth will be dry again, and we shall be dry again. Idu aaru paranjathana? Terai. Rendamathayana. I have never heard so much thunder in all my life. Idu aaru paranjana? Dhanilka. Alle? Ini activity number 2. Arrange the jumbled letters of the names into a correct word. ആദ്യത്തെ എന്താണ് ഫിയോക്ല, രണ്ടാമത്തേതോ ടെറന്റി, മൂന്നാമത്തേതോ ധനിൽക്ക. ഇനി ആക്ടിവിറ്റി നമ്പർ 3. ഫിൽ ഇൻ ദി ബ്ലാങ്ക്സ് വിത്ത് ദി കറക്റ്റ് വേർഡ് ഫ്രം ദി ബ്രാക്കറ്റ്. എ ടെറന്റീസ് ആൻഡ് ഫിയോക്ലാസ് ഫീറ്റ് ആർ കവേർഡ് വിത്ത് ലംസ് ഓഫ് ഹെവി വെറ്റ് ഡാഷ്. എന്താണ് ക്ലേ അല്ലേ? ഇനി അടുത്തത് ബി. ദി ബോയ് ഈസ് ഗേസിംഗ് അറ്റ് ദി സ്ട്രോമി dash endana sky. Ini next c. The wood had broken at the edge of the hall and jammed Danilka's dash hand or leg arthanadu ivide endana seri hand ille. Hope you have done in the activities correctly. Ellavarum pravartanam seriyayittano cheyidathu ano? Yes. Do you remember what had been discussed in the previous class? Let's have a quick recap. Do you know the name of the story we are going to listen? Yes, endana? A Day in the Country. A Day in the Country is a very beautiful story by the famous Russian writer Anton Chekhov. Alle? A Day in the Country enna ee kada valare manoharamaya oru kadayanu. Alle? Idu ezhuthiyathu aaranu nammal kazhinja class padichu. Aaranu? Anton Chekhov, the famous Russian writer. Alle? It is a story of the influence of nature on mankind and bond between two young children, Fyokla and Danilka, and also Mr. Terenty, a cobbler. ഈ കഥയാണേല് മനുഷ്യനും പ്രകൃതിയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. പ്രകൃതിക്ക് മനുഷ്യനു മേലുള്ള സ്വാധീനത്തെക്കുറിച്ചും പറയുന്നു. കൂടാതെ ഫിയോക്ല ധനിൽക്ക എന്ന രണ്ട് കൊച്ചുകുട്ടികളുടെയും ടെറന്റി എന്ന് പറയുന്ന ചെരുപ്പുകുത്തിയായ അവരുടെ അമ്മാവിൻ്റെയും കൂടെ കഥയാണ്. ഇറ്റ് വാസ് എ ക്ലൗഡി മോർണിംഗ്. ദി സ്കൈ വാസ് ഡാർക്ക് ആൻഡ് വാസ് എബൌട്ട് ടു റെയിൻ. അന്നത്തെ ദിവസം മേഘങ്ങൾ കൊണ്ട് ഇരുണ്ടു മൂടിയ ദിവസമായിരുന്നു. സൂര്യൻ്റെ പ്രകാശം തെല്ലുമില്ലായിരുന്നു. മഴ ഇപ്പോൾ തുടങ്ങും എന്ന രീതിയിലായിരുന്നു അന്തരീക്ഷം. ഫിയോക്ല, എ 6 ഇയർ ഓൾഡ് ഗേൾ, ഷീ കെയിം റണ്ണിംഗ് ത്രൂ എ വില്ലേജ് സെർച്ചിങ് ഫോർ ടെറന്റി എ കോബ്ലർ. 6 വയസ്സുള്ള നമ്മുടെ ഫിയോക്ല ഗ്രാമത്തിലൂടെ ടെറന്റി എന്ന പേരുള്ള ചെരുപ്പുകുത്തിയെ അന്വേഷിച്ച് ഓടുകയാണ്. അറ്റ്ലാസ്റ്റ് ഷീ ഫൗണ്ട് ഹിം അറ്റ് കിച്ചൺ ഗാർഡൻ. അവസാനം ഫിയോക്ല ടെറന്റിയെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചോ? പിടിച്ചു. എവിടുന്നാ പിടിച്ചേ? കിച്ചൺ ഗാർഡനിൽ നിന്ന് ഇല്ലേ. നമ്മുടെ ഫിയോക്ല എന്തിനാണ് ടെറന്റിയെ അന്വേഷിച്ചു പോയത്? എന്തിനാണ്? ഷി വാണ്ടഡ് ഹിം ടു സേവ് ഹർ ബ്രദർ ധനിൽക്ക, ഹൂസ് ഹാൻഡ് വാസ് സ്റ്റക്ക് ഇൻ ദി ഹോൾ ഓഫ് എ ട്രീ. ഫിയോക്ലയുടെ സഹോദരൻ ധനിൽക്കയുടെ കൈ മരത്തിന്റെ പൊത്തിൽ കുടുങ്ങി. ധനിൽക്കയെ അവിടെ നിന്നും രക്ഷപ്പെടുത്താനാണ് ഫിയോക്ല ടെറന്റിയെ അന്വേഷിച്ച് ഓടിയത്. എന്നിട്ട് ധനിൽക്കയെ രക്ഷപ്പെടുത്തിയോ? They both rushed to the spot and saved Danilka. അവർ അവിടെ പാഞ്ഞു വന്ന് ധനിൽക്കയെ രക്ഷപ്പെടുത്തി. ഇവിടെ വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. Now let's read and I will explain the lesson we are going to learn today. ഇന്ന് പഠിക്കാൻ പോകുന്ന ഭാഗം ടീച്ചർ വായിച്ച് മനസ്സിലാക്കി തരാം. It's terrible how it's thundering, the boy says again, rubbing his hand. What makes it thunder, Terenty? One cloud runs against the other, answers the cobbler. The party come out of the copse and walk along the edge of it towards the darkened road. The thunder gradually abates and its rumbling is heard far away beyond the village.
The ducks flew by here the other day, Terenty, says Danilka, still rubbing his hand. Fiokla, would you like me to show you a nightingale's nest? Don't touch it, you might disturb them, says Terenty, wringing the water out of his cap. The nightingale is a singing bird. He has had a voice given him in his throat to gladden the heart of man. It's a sin to disturb him. A bright patch of blue appears in the sky. And here are some bees, cries Danilka, pointing to the branch of a young oak tree. The drenched and chilled bees are huddled together on the branch. There are so many of them that neither bark nor leaf can be seen. Many of them are settled on one another. That's a swarm of bees, Terenty informs them. They are flying, looking for a home. And when the rain came down upon them, they settled. If a swarm is flying, you need only sprinkle water on them to make them settle. Now, if say you wanted to take the swarm, you would bend the branch with them into a sack and shake it, and they all fall in. Little Fiokla suddenly frowns and rubs her neck vigorously. Her brother looks at her neck and sees a big swelling on it. Hey, hey, laughs the cobbler. Do you know where you got that from, Fiokla, old girl? They are Spanish flies on some tree in the wood. The rain has trickled off them and a drop has fallen on your neck. That's what has made the swelling. The sun appears from behind the clouds and floods the wood, the fields, and the three friends with its warm light. The dark, menacing cloud has gone far away and taken the storm with it. The air is warm and fragrant. That herb is given when your nose bleeds, says Terenty, pointing to a woolly looking flower. It does good. Did you understand? I will make it clear. It's terrible how it is thundering, the boy says again, rubbing his hand. What makes it thunder, Terenty? Endaan ivide parayunnathu? It is terrible how it is thundering, the boy says again, rubbing his hand. Terrible means bhayanakam. Picture nokkike, endaana bhayanakam? Idi mulangunna reethi bhayanakamaanu. The boy says again, rubbing his hand. Rubbing his hand endaana? കൈ തിരുമുക അല്ലേ. പിക്ചർ ശ്രദ്ധിച്ചേ. കൈ തിരുമ്മിക്കൊണ്ട് ആരാണ് പറയുന്നത്? ധനിൽക്ക അല്ലേ. വാട്ട് മേക്സ് ഇറ്റ് തണ്ടർ, Terenty? മേക്ക് മീൻസ് ഉണ്ടാക്കുക അല്ലേ. ഇടിമുഴക്കം ഉണ്ടാകുന്നത് എന്താണ്, Terenty? ഹു ആസ്ക്ഡ് ദിസ്? ആരാണ് ചോദിച്ചത്? ടെൽ മീ, ധനിൽക്ക. Terenty എന്താണ് മറുപടി പറഞ്ഞത്? എന്താണ് മറുപടി പറഞ്ഞത് നമുക്ക് നോക്കാം. വാൻസ് cloud runs against the other, answers the cobbler. Endana oru megham mattonnine nere paanju kayarunnadana idimulagam ille. Aarana marubadi parnade? Nammade Terenty. Cloud endana? Cloud means nammal kaiya class il padicha picture shradhiche. Endana megha ille. The party come out of the copse and walk along the edge of it towards the darkened road. എഡ്ജ് മീൻസ് എന്താണ്? അരിക്. ദി ഡാർക്കൻഡ് റോഡ് എന്താണ്? ഇരുൾ വീണ വഴി. പിക്ചർ ഒന്ന് ശ്രദ്ധിച്ചേ. ഇരുൾ വീണ വഴി എന്താണ് ഇവിടെ പറയുന്നത്? അവർ മൂന്ന് പേരും കുറ്റിക്കാട്ടിൽ നിന്ന് വെളിയിൽ വന്ന് അതിനരികിലൂടെ ഒരു വെളിച്ചമില്ലാത്ത വഴിയെ ലക്ഷ്യമാക്കി നടക്കുകയും ചെയ്യുന്നു ഇല്ലേ. ദി തണ്ടർ ഗ്രാജുവലി അബാറ്റസ് ആൻഡ് ഇറ്റ് റംബ്ലിംഗ് ഈസ് ഹേർഡ് ഫാർ അവേ ബിയോണ്ട് ദി village. Idana teacher will make it clear. Gradually means endana? Padipadiyai allengil kramena. Abatis means shake ida allengil kuraiga. Endana ivide padipadiyai koranjathu?
ഇടിമുഴക്കത്തിന്റെ ശക്തി ക്ഷയിക്കുകയും അതിന്റെ റബ്ബിംഗ് സൗണ്ട്, റബ്ബിംഗ് സൗണ്ട് എന്താണ്? കുടുകുട ശബ്ദം. നമ്മള് ഇടിയൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ മുഴങ്ങുന്ന സൗണ്ട് കേൾക്കത്തില്ല, ഇടിക്ക് ശേഷം ഭയങ്കര ഒരു മുഴക്ക സൗണ്ട് കേൾക്കത്തില്ല, അതിനാണ് കുടുകുട ശബ്ദം. ഗ്രാമത്തിനപ്പുറത്ത് നമുക്ക് ദൂര സ്ഥലത്ത് കേൾക്കത്തില്ലേ മഴയൊക്കെ കഴിയുമ്പോൾ? ഗ്രാമത്തിനപ്പുറമുള്ള വിദൂര സ്ഥലങ്ങളിൽ കേൾക്കുകയും ചെയ്യുന്നു, ഇല്ലേ? Listen carefully, I will explain next lines. The ducks flew by here the other day. Dharandi says Danilka, still rubbing his hand. Duck endwa, ducks endwa means taravugale, ille? Flew means parakkuga. Duck flew means endwa, taravugal parannathu. അവർ പോകുന്ന വഴി ധനിൽക്ക പറയുന്ന കാര്യങ്ങളാണിത്. ആരോട്? തെറണ്ടിയോടും ഫ്യോക്ലയോടും. തെറണ്ടി കഴിഞ്ഞ ദിവസം ഇതിനടുത്താണ് താറാവുകൾ പറന്നത്. ഇപ്പോഴും കൈ തിരുമ്മിക്കൊണ്ട് ധനിൽക്ക പറയുന്നത്, ഇല്ലേ? കൈ പൊത്തിനകത്തു നിന്ന് എടുത്തതിന്റെ വേദന ഇപ്പോഴും ഉണ്ട്, ഇല്ലേ? ഫ്യോക്ല, വുഡ് യു ലൈക്ക് മീ ടു ഷോ യു എ നൈറ്റിംഗേൽ നെസ്റ്റ്? നൈറ്റിംഗേൽ മീൻസ് എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാ, ഇല്ലേ? നൈറ്റിംഗേൽ എന്താണ്? എന്താണ്? കുയിൽ, ഇല്ലേ? ഫ്യോക്ല ഒരു രാപ്പാടിയുടെ കൂടെ. രാപ്പാടി എന്താണ്? കുയിലിന്റെ മറ്റൊരു പേരാണ് രാപ്പാടി, ഇല്ലേ? രാപ്പാടിയുടെ കൂടെ ഞാൻ നിനക്ക് കാണിച്ചു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ആരാണ് ചോദിച്ചത്? ധനിൽക്ക, ഇല്ലേ? ഡോണ്ട് ടച്ച് ഇറ്റ്, യു മൈറ്റ് ഡിസ്റ്റർബ് ദം, സേസ് ടെറണ്ടി, റിംഗിങ് ദി വാട്ടർ ഔട്ട് ഓഫ് ഹിസ് ക്യാപ്. റിംഗിങ് മീൻസ് എന്താണ്? പിഴിയുക. പിക്ചർ നോക്കിക്കേ, അതിൽ തൊടേണ്ട, നീ അവയെ ശല്യപ്പെടുത്തിയേക്കാം. തന്റെ തൊപ്പിയിലെ വെള്ളം പിഴിഞ്ഞു കളഞ്ഞുകൊണ്ട് ടെറണ്ടി പറയുകയാണ്. ഏതിൽ തൊടേണ്ട എന്നാ പറഞ്ഞത് ടെറണ്ടി? ഏതിൽ തൊടേണ്ട എന്നാണ് പറഞ്ഞത്? ടെൽ മീ. നൈറ്റിംഗേലിന്റെ നെസ്റ്റില്, അല്ലേ? നെസ്റ്റ് എന്താണ്? കൂട്, ഇല്ലേ? ദി നൈറ്റിംഗേൽ ഈസ് എ സിംഗിങ് ബേർഡ്. ഹി ഹാസ് ഹാർഡ് എ വോയിസ് ഗിവൺ ഹിം ഇൻ ഹിസ് ത്രോട്ട് ടു ഗ്ലാഡൻ ദി ഹേർട്ട് ഓഫ് മാൻ. It is a sin to disturb him. Singing means endana? Paaduka. Throat means endana? Thonda. Gladden means santoshippikkuka. Disturb shallyappeduthuka. Voice swaram, alle? എന്താണ് ഇവിടെ ടെറണ്ടി പറയുന്നത്? കുയില് പാടുന്ന ഒരു പക്ഷിയാണ് മനുഷ്യന്റെ മനസ്സിനെ ആനന്ദിപ്പിക്കാനായി അതിന്റെ തൊണ്ടയിൽ ഒരു സ്വരം നൽകിയിട്ടുണ്ട്. അതിനെ ശല്യപ്പെടുത്തുന്നത് പാപമാണ്, ഇല്ലേ? പിന്നീട് അവരെ എന്താണ് കാണുന്നത്? എ ബ്രൈറ്റ് പാച്ച് ഓഫ് ബ്ലൂ അപ്പിയേഴ്സ് ഇൻ ദി സ്കൈ. എ ബ്രൈറ്റ് പാച്ച് ഓഫ് ബ്ലൂ എന്താണ്? നീല നിറത്തിലുള്ള ഒരു തുണ്ട്, നീല നിറത്തിലുള്ള ഒരു തുണ്ട് അന്തരീക്ഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. And here are some bees, cries Danilka, pointing to the branch of a young oak tree. എന്താണ് ഇവിടെ പറയുന്നത്? Branch of a young oak tree. പിക്ചർ നോക്കിക്കേ, പ്രായം കുറഞ്ഞ ഒരു ഓക്കുമരം, ഓക്കുമരത്തിന്റെ ശിഖരം, ഇല്ലേ? ഓക്കുമരം കാണാം നമുക്ക്. പിക്ചർ നോക്കിക്കേ, ഇവിടെ കുറെ തേനീച്ചകളുണ്ട്. പ്രായം കുറഞ്ഞ ഒരു ഓക്കുമരത്തിന്റെ ശിഖരത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആരാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? ധനിൽക്ക, അല്ലേ? Trenched and chilled bees are huddled together on the branch. Trenched means എന്താണ്? നനഞ്ഞ, ചിൽഡോ തണുത്ത. ദി ട്രെഞ്ച്ഡ് ആൻഡ് ചിൽഡ് ബീസ്, പിക്ചർ നോക്കിയേ, നനഞ്ഞു തണുത്ത തേനീച്ചകൾ. ഹഡിൽഡ് ടുഗദർ, കൂട്ടം കൂടിയിരിക്കുന്നു. പിക്ചർ കണ്ടോ? എന്താണ് ഇവിടെ പറയുന്നത്? നനഞ്ഞു തണുത്ത തേനീച്ചകൾ ആ ശിഖരത്തിൽ കൂട്ടം കൂടിയിരിക്കുകയാണ്. ദേർ ആർ സോ മെനി ഓഫ് ദം ദാറ്റ് നൈദർ ബാർക്ക് നോർ ലീഫ് ക്യാൻ ബി സീൻ. മെനി ഓഫ് ദം ആർ സെറ്റിൽഡ് ഓൺ വൺ അനദർ. ബാർക്ക് മീൻസ് മരത്തിന്റെ തൊലി, മരത്തിന്റെ പുറം ഭാഗം. മരത്തൊലിയോ ഇലകളോ കാണാൻ കഴിയാത്ത വിധം അവ അത്രയധികം ഉണ്ട്. അവയിൽ വളരെ എണ്ണം മറ്റുള്ളവരുടെ മേലെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ലിസൺ കെയർഫുള്ളി, ടീച്ചർ വിൽ എക്സ്പ്ലെയിൻ നെക്സ്റ്റ് ലൈൻസ്. ദാറ്റ് ഈസ് എ സാം ഓഫ് ബീസ്, ടെറണ്ടി ഇൻഫോംസ് ദം. ദേ വെയർ ഫ്ലൈയിങ് ലുക്കിംഗ് ഫോർ എ ഹോം, ആൻഡ് വെൻ ദി റെയിൻ കം down upon them they settled. Swarm means kootam. Swarm of bees endana? Thenichakootam. Ningal aa picture onnu shraddhichey kanda? Settled on, vaasam urappikka. Terandi endana avarodu paranju kodukkunnathu? Listen carefully, adoru thenichakootam aanu. Terandi avarku arivu pagirukayanu. Ava oru vaasasthalam anneshichu parkkukayayirunnu.
അവയുടെ മേലെ മഴ വീണപ്പോൾ അവ ഇവിടെ വാസമുറപ്പിച്ചു. ഇഫ് എ സ്വാൻ ഈസ് ഫ്ലൈയിങ് യു നീഡ് ഓൺലി സ്പ്രിങ്കിൾ വാട്ടർ ഓൺ ദം ടു മേക്ക് ദം സെറ്റിൽ. സ്പ്രിങ്കിൾ വാട്ടർ എന്താണ്? വെള്ളം തളിക്കുക. പിക്ചർ നോക്കിക്കേ, സ്പ്രിങ്കിൾ വാട്ടർ, വെള്ളം സ്പ്രേ ചെയ്യുക അല്ലേ. പിന്നീട് എന്താണ് ടെറന്റി കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്? ഒരു തേനീച്ചക്കൂട്ടം പറക്കുകയാണെങ്കിൽ അവയെ എവിടെയെങ്കിലും കുടിയിരുത്താനായി നിങ്ങൾ അവയുടെ മേൽ വെള്ളം തളിച്ചാൽ മതിയാകും. Now, if say you wanted to take the swan, you would bend the branch with them into a sack and shake it, and they all fall in. Sack means endana, endana, chaak. Bendo, chaichu pidikkya. Bend the branch endu parna shigaram chaichu pidikkya. Picture on nokike. Shake means kulukkuka. എന്താണ് ഇവിടെ ടെറന്റി പറയുന്നത്? തേനീച്ച കൂട്ടത്തെ നിങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവ ഇരിക്കുന്ന ശിഖരം നിങ്ങൾ ഒരു ചാക്കിലേക്ക് ചായ്ച്ച് പിടിച്ചു കുലുക്കിയാൽ മതി. അവ അകത്തേക്ക് വീണുകൊള്ളും അല്ലേ. കുട്ടികൾക്ക് ഓരോരോ കാര്യങ്ങൾ ടെറന്റി പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ. ലിറ്റിൽ ഫിയോക്ല സഡൻലി ഫ്ലോൺസ് ആൻഡ് റബ്സ് ഹർ നെക്ക് വിഗറസ്ലി. ഹർ ബ്രദർ ലുക്സ് അറ്റ് ഹർ നെക്ക് ആൻഡ് സീസ് a big swelling on it. Prawns endana? Prawns means netti chulikkuka illa, ingane netti chulikkathile. Neck endana? Nammude kaluthu illa. Neck vigorously endva? Kaluthu shaktiyayi thirumuka. Picture nokike. Swelling means endvana? Swelling neer illa, weak. പിക്ചർ ശ്രദ്ധിച്ചേ. എന്താണ് ഇവിടെ സംഭവിച്ചത്? കൊച്ചു ഫിയോക്ല പെട്ടെന്ന് നെറ്റി ചുളിക്കുകയും കഴുത്ത് ശക്തിയായി തിരുമുകയും ചെയ്യുന്നു. അവളുടെ സഹോദരൻ അവളുടെ കഴുത്തിൽ നോക്കി ഒരു വലിയ വീക്കം കണ്ടുപിടിക്കുന്നു. വീക്കം എന്താണ്? ഒരു വലിയ നീര് കണ്ടുപിടിക്കുന്നു. ഹേ ഹേ ലാഫ്സ് ദി കോബ്ലർ. കോബ്ലർ എന്തോ ചെയ്തേ? ചിരിച്ചു അല്ലേ. ഡു യു നോ വെയർ യു ഗോട്ട് ദാറ്റ് ഫ്രം ഫിയോക്ല ഓൾഡ് ഗേൾ? ഹേ ഹേ ചെരുപ്പ് കുത്തി ചിരിക്കുകയാണ് അല്ലേ. നിനക്ക് എവിടെ നിന്നാണ് അത് കിട്ടിയെന്നറിയാമോ ഫിയോക്ല? ആരാണ് ചോദിക്കുന്നത്? ടെറന്റി അല്ലേ. ദേർ ആർ സ്പാനിഷ് ഫ്ലൈസ് ഓൺ സം ട്രീസ് ഇൻ ദി വുഡ്. ദി റെയിൻ ഹാസ് ട്രിക്കിൾഡ് ഓഫ് ദം ആൻഡ് എ ഡ്രോപ്പ് ഹാസ് ഫാലൻ ഓൺ യുവർ നെക്ക്. ദാറ്റ് ഈസ് വാട്ട് ഹാസ് മെയ്ഡ് ദി സെറ്റ്. സ്പാനിഷ് ഫ്ലൈസ് മീൻസ് എന്താണ്? സ്പാനിഷിലുള്ള ഒരു തരം ഈച്ചകൾ അല്ലേ. സ്പാനിഷ് ഈച്ചകൾ. ട്രിക്കിൾഡോ ഒലിച്ചിറങ്ങുക. ആ ചിത്രം നോക്കിക്കേ. റെയിൻ ഹാസ് ട്രിക്കിൾഡ് ഓഫ് ദം. മഴവെള്ളം അവയുടെ ദേഹത്തുകൂടി ഒലിച്ചിറങ്ങുക അല്ലേ. ഡ്രോപ്പ് മീൻസോ തുള്ളികൾ അല്ലേ. ഏതാണ് ഇവിടെ ടെറന്റി പറഞ്ഞത്? കാട്ടിലെ ചില മരങ്ങളിൽ സ്പാനിഷ് ഈച്ചകളുണ്ട്. മഴവെള്ളം അവയുടെ ദേഹത്തുകൂടി ഒലിച്ചിറങ്ങുകയും അതിലൊരു തുള്ളി നിന്റെ കഴുത്തിൽ വീഴുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഈ സ്വെല്ലി, ഈ വീക്ക് നിനക്ക് ഉണ്ടായത് അല്ലേ. ദി സൺ അപ്പിയേഴ്സ് ഫ്രം ബിഹൈൻഡ് ദി ക്ലൗഡ്സ് ആൻഡ് ഫ്ലഡ്സ് ദി വുഡ് ദി ഫീൽഡ്സ് ആൻഡ് ദി ത്രീ ഫ്രണ്ട്സ് വിത്ത് ഇസ് വാം ലൈറ്റ്. ഫ്ലഡ്സ് എന്താണ്? വെള്ളപ്പൊക്കം അല്ലേ. വുഡോ കാടുകൾ. പിക്ചർ നോക്കിക്കോണേ. ഫ്ലഡിൻ്റെ ഉണ്ട്, വുഡിൻ്റെ ഉണ്ട്, ഫീൽഡ് എന്തുവാ വയലുകൾ അല്ലേ. വാം ലൈറ്റ് എന്താണ്? വാം ലൈറ്റ് മീൻസ് ഹൃദ്യമായ പ്രഭ, നല്ല തെളിഞ്ഞ തെളിഞ്ഞ പ്രകാശം അല്ലേ. ദി സൺ അപ്പിയേഴ്സ് ഫ്രം ബിഹൈൻഡ് ദി ക്ലൗഡ്സ്. എന്താണ് പിക്ചർ നോക്കിക്കേ. സൂര്യൻ മഴമേഘങ്ങൾക്ക് പിന്നിൽ നിന്നും പ്രത്യക്ഷപ്പെടുന്നു അല്ലേ. എന്താണ് ഇവിടെ പറയുന്നത്? സൂര്യൻ മേഘങ്ങൾക്ക് പിന്നിൽ നിന്നും പ്രത്യക്ഷപ്പെടുകയും കാട്, വയൽ, വൃക്ഷങ്ങൾ ആ മൂന്ന് സുഹൃത്തുക്കൾ എന്നിവരുടെ മേൽ അതിൻ്റെ ഹൃദ്യമായ പ്രഭ ചൊരിയുകയും ചെയ്യുന്നു. ദി ഡാർക്ക് മെനസിംഗ് ക്ലൗഡ് ഹാസ് ഗോൺ ഫാർ അവേ ആൻഡ് ടേക്കൺ ദി സ്റ്റോം വിത്ത് ഇറ്റ്. ദി എയർ ഈസ് വാം ആൻഡ് ഫ്രാഗ്രന്റ്. ഡാർക്ക് മെനസിംഗ് ക്ലൗഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയാനകമായ കറുത്ത മേഘം. പിക്ചർ നോക്കിക്കേ. സ്റ്റോം മീൻസോ കൊടുങ്കാറ്റ്. അതിൻ്റെ പിക്ചർ നോക്കിക്കേ. വാം മീൻസോ ചൂട്. ഫ്രാഗ്രന്റ് മീൻസോ സുഗന്ധമുള്ള അല്ലേ. എന്താണ് ഇവിടെ പറയുന്നത്? ഭയാനകമായ കറുത്ത മേഘം കൊടുങ്കാറ്റിനെയും വഹിച്ചുകൊണ്ട് ദൂരേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു അല്ലേ. വായു ഊഷ്മളവും സുഗന്ധപൂരിതവുമാണ് അല്ലേ. അടുത്തതായി ടെറന്റി കുട്ടികൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് നോക്കാം. ദാറ്റ് ഹെയർ ഈസ് ഗിവൺ വെൻ യുവർ നോസ് ബ്ലീഡ്സ് സേസ് ടെറന്റി പോയിന്റിംഗ് ടു എ വൂളി ലുക്കിംഗ് ഫ്ലവർ. ഇറ്റ് ഡസ് ഗുഡ്.
ഹെർബ് മീൻസ് എന്താണ്? ഔഷധ സസ്യം. നോസ് ബ്ലീഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്കിൽ നിന്ന് രക്തം ഒഴുകുക. ഗുളിയോ കമ്പിളി. എന്താണ് ഇവിടെ ടെറന്റി പറഞ്ഞു കൊടുക്കുന്നത്? എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് കുട്ടികൾക്ക്? നിങ്ങളുടെ മൂക്കിൽ നിന്നും രക്തമൊഴുകിയാൽ ഈ ഔഷധമാണ് നൽകുന്നത്. കമ്പിളി പോലെ കാണപ്പെടുന്ന ഒരു പൂവിലേക്ക് വിരൽ ചൂണ്ടിയാണ് ടെറന്റി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് ഗുണമുള്ള ഒരു ഔഷധമാണ് ഇല്ലേ? ടെറന്റി ടോൾഡ് എവറിഥിങ് അബൌട്ട് ബേർഡ്സ് ഫ്ലവേഴ്സ് ആൻഡ് പ്ലാന്റ്സ് ഇല്ലേ? ടെറന്റി പ്രകൃതിയിലുള്ള എല്ലാത്തിനെ പറ്റിയും, പക്ഷികൾ, പുഷ്പങ്ങൾ, ചെടികൾ, എല്ലാത്തിനെ പറ്റിയും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? ഹോ യു ഹാവ് അണ്ടർസ്റ്റുഡ്? ഡിഡ് യു ലൈക്ക് ദിസ് ക്ലാസ്? ഓക്കെ, വിൽ സീ ഇൻ ദി നെക്സ്റ്റ് ക്ലാസ് വാട്ട് അവർ ഫിയോക്ല, ഡാനിയോക്ക ആൻഡ് ടെറന്റി ഡു. ഐ ഹാവ് സം ആക്ടിവിറ്റീസ് ഫോർ യു. ആക്ടിവിറ്റി നമ്പർ വൺ, ഫിൽ ഇൻ ദി ബ്ലാങ്ക്സ് വിത്ത് ദി മിസ്സിംഗ് ലെറ്റേഴ്സ്. നാല് വേർഡ്സ് നമ്മൾ തന്നിട്ടുണ്ട്, നാലിൻ്റെ മിസ്സിംഗ് ലെറ്റേഴ്സ് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. അത് ചേർത്ത് അത് എല്ലാം ഓരോ വേർഡ്സായി എഴുതിക്കൊണ്ട് വരാം കേട്ടോ. അടുത്തത് ആക്ടിവിറ്റി നമ്പർ ടു, ഫൈൻഡ് ദി മീനിങ് ഓഫ് ദി വേർഡ് ഫ്രം ദി ബ്രാക്കറ്റ്സ്. ഓരോ വാക്കിൻ്റെയും ഓരോ വേർഡിൻ്റെയും അർത്ഥം ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. അതിൽ ശരിയായ അർത്ഥം ഏതാണെന്നുള്ളത് തിരഞ്ഞെടുത്ത് എഴുതിക്കൊണ്ട് വരണം. നമ്പർ ത്രീ, ഫൈൻഡ് ഔട്ട് ദി സ്പീക്കർ ഓഫ് ദി ഡയലോഗ്. ഈ ഡയലോഗ് ആരാ പറഞ്ഞതെന്ന് നിങ്ങൾ കണ്ടെത്തി എഴുതണം. മൂന്ന് ഡയലോഗ്സ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ആദ്യത്തെ ഡയലോഗ് എ, വാട്ട് മേക്സ് ഇറ്റ് തണ്ടർ ടെറന്റി. എന്തൊരു ഇടിയാണ് ഇത് ടെറന്റി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ആരാണ് ചോദിച്ചത് അത് നിങ്ങൾ എഴുതണം കേട്ടോ. ദി നൈറ്റിംഗേൽ ഈസ് എ സിംഗിങ് ബേർഡ്. നൈറ്റിംഗേൽ ഒരു പാടുന്ന പക്ഷിയാണ്. അതാരാണ് പറഞ്ഞത്? മൂന്നാമത്തെ, ദാറ്റ് ഹെർബ് ഈസ് ഗിവൺ വെൻ യുവർ നോസ് ബ്ലീഡിങ്. ഇത് നിങ്ങളുടെ മൂക്കിൽ കൂടി രക്തം വരുന്നതിന് പറ്റിയ ഒരു ഔഷധമാണ് ഇല്ലേ, ഔഷധ ചെടിയാണ്. ഇത് ആരാണ് പറഞ്ഞത്? അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഈ പാഠഭാഗം പലതവണ വായിച്ച് ഈ പിന്നെ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്ത് നല്ല മിടുക്കന്മാരുമായി, മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വേണം നിങ്ങൾ വരാൻ. ഓക്കെ, ബൈ. ഇൻസ്ട്രക്ഷൻ ടു ദി പേരന്റ്സ്, അണ്ടർസ്റ്റാൻഡ് തോറോലി ഈച്ച് ആക്ടിവിറ്റി. ആക്ടിവിറ്റി വ്യക്തമായി മനസ്സിലാക്കുക. എൻകറേജ് ആൻഡ് ഹെൽപ് ദി സ്റ്റുഡൻസ് ടു ഡു ആക്ടിവിറ്റീസ് ഓൺ ദയർ ഓൺ. പ്രവർത്തനം സ്വയം ചെയ്യാൻ കുട്ടിക്ക് പ്രോത്സാഹനം നൽകുക. കമ്മ്യൂണിക്കേറ്റ് വിത്ത് ടീച്ചേഴ്സ് ടു ക്ലാരിഫൈ ഡൗട്ട്സ്. രക്ഷിതാക്കൾ അധ്യാപകരുമായി ആശയവിനിമയം നടത്തുക. താങ്ക് യു.